ബലിവസ്തുവായിടും അഖിലേശ്വരനെന്നും ആരാധന. ബലിവേദി മുന്നിലായി അണിചേർന്നു നിന്നിവർ ആത്മാവിലർപ്പിക്കും ആരാധന. അൽത്താരയിൽ പൂജ ബലിവസ്തുവായിടും അഖിലേശ്വരനെന്നും ആരാധന. ബലിവേദി മുന്നിലായി അണിചേർന്നു നിന്നിവർ ആത്മാവിലർപ്പിക്കും ആരാധന. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടു കൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. ഉണ്ണീശോയുടെ അനുഗ്രഹങ്ങൾക്കായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും യേശുവിൻ്റെ ജനന തിരുനാളിൻ്റെയും പ്രത്യക്ഷീകരണ തിരുനാളിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു പുതുവത്സരത്തിൻ്റെയും എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം നേരുന്നു. ഇന്നത്തെ ദിവ്യബലിയിൽ അനുമോൾ ജോർജ് തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്നു. ശോഭ അൽഫോൺസ് തൻ്റെ അതികഠിനമായിട്ടുള്ള രോഗം മാറുന്നതിന് വേണ്ടിയുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ ഈ ദിവ്യബലിയിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാവട്ടെ, നിങ്ങളുടെ രോഗങ്ങൾ സുഖമാവട്ടെ, നിങ്ങളുടെ ആവശ്യങ്ങൾ കർത്താവ് നിങ്ങൾക്ക് നിവർത്തിച്ചു തരട്ടെ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും അതുപോലെ തന്നെ ഈ ഒരു ദിവ്യബലി സോഷ്യൽ മീഡിയകളിലൂടെ ലൈവായിട്ട് കാണുന്ന എല്ലാവരെയും ഉണ്ണീശോ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ദിവ്യബലിക്ക് വേണ്ടിയിട്ട് നമ്മളെ തന്നെ നമുക്ക് ഒരുക്കാം. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവത്തോടും നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു. എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെ പാപം ചെയ്തു പോയി. എന്റെ പിഴ എന്റെ പിഴ എന്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യപ്രകൃതിയുടെ മഹത്വം അത്ഭുതകരമായി രൂപപ്പെടുത്തുകയും അതിനേക്കാൾ അത്ഭുതകരമായി സമുദ്ധരിക്കുകയും ചെയ്ത ദൈവമേ, ഞങ്ങളുടെ മനുഷ്യപ്രകൃതിയിൽ ഭാഗഭാക്കാകാൻ തിരുവനസായ അവിടുത്തെ ദൈവികതയിൽ ഞങ്ങളെയും പങ്കുകാരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ.
ഒന്നാം വായന വെളിപാടിൻ്റെ പുസ്തകത്തിൽ നിന്ന്. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. വിശുദ്ധ നഗരമായ പുതിയ ജെറുസലേം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെപ്പോലെ സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ അവിടുന്ന് അവരോടൊത്ത് വസിക്കും. അവർ അവിടുത്തെ ജനമായിരിക്കും. അവിടുന്ന് അവരോടുകൂടെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റും. ഇനി മരണം ഉണ്ടാവുകയില്ല. ഇനിമേലിൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി. പിന്നെ അവർ എന്നോട് പറഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു. ഞാൻ അൽഫായുടെയും ഒമേഗയുടെയുമാണ്, ആദിയും അന്തവും ദഹിക്കുന്നവനു ജീവജാലത്തിൻ്റെ ഉറവയിൽ നിന്നും സൗജന്യമായി ഞാൻ കൊടുക്കും. വിജയം വരിക്കുന്നത് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവനു ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. എന്തെന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി നീയും ഗന്ധമായി എരിയുന്ന തടാകവുമായും ഇതാ രണ്ടാമത്തെ മരണം. ദൈവവചനമാണ് നാം കേട്ടത്. ദൈവത്തിന് നന്ദി. പ്രതിവചന സങ്കീർത്തനം. കർത്താവ് തൻ്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്നു. കർത്താവ് തന്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്നു. കർത്താവിന് പുതിയ കീർത്തനം ആലപിക്കുന്നു. വിശുദ്ധ സമൂഹത്തിൽ അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ. ഇസ്രായേലെ തൻ്റെ സൃഷ്ടാവിൽ ആനന്ദിക്കട്ടെ. സിയോന്റെ മക്കൾ തൻ്റെ രാജാവിൽ ആനന്ദിക്കട്ടെ. കർത്താവ് തൻ്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്നു. കർത്താവ് തന്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്നു. നൃത്തം ചെയ്തുകൊണ്ട് അവർ അവിടുത്തെ നാമത്തെ സ്തുതിക്കട്ടെ. തപ്പുകൊട്ടിയും കിന്നരം മീട്ടിയും അവർ അവിടുത്തെ സ്തുതിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് തന്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്നു. കർത്താവ് തന്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്നു. കർത്താവ് തന്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്നു. വിശ്വസ്ത ജയഘോഷം മുഴക്കട്ടെ. അവർ തങ്ങളുടെ കിടക്കയിൽ ആനന്ദം കൊണ്ട് പാടട്ടെ. അവരുടെ കണ്ഠങ്ങളിൽ ദൈവസ്തുതി ഉയരട്ടെ. അവിടുത്തെ വിശുദ്ധർക്ക് ഇത് മഹത്വമാണ്. കർത്താവ് തന്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്നു. കർത്താവ് തന്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്നു. പ്രതിവചന ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു. ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദിവ്യവചനം സാന്ത്വനമേകും തിരുവചനം. ഹൃദയത്തിൽ പാപങ്ങൾ കഴുകി ദൈവത്തിൻ ആത്മാവാൽ നിറയാൻ യേശുവിൻ സാക്ഷികളാകാൻ വചനം കേൾക്കാം. യേശുവിൻ സാക്ഷികളാകാൻ വചനം ദിവ്യവചനം സാന്ത്വനമേകും തിരുവചനം. ഹൃദയത്തിൽ പാപങ്ങൾ കഴുകി ദൈവത്തിൻ ആത്മാവാൽ നിറയാൻ യേശുവിൻ സാക്ഷികളാകാൻ വചനം കേൾക്കാം. യേശുവിൻ സാക്ഷികളാകാൻ വചനം കേൾക്കാം. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. ലൂക്ക എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ഫരിസേയർ ചോദിച്ചതിന് അവൻ മറുപടി പറഞ്ഞു, പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടെയല്ല ദൈവരാജ്യം വരുന്നത്,
ഇതാ ഇവിടെ, ഇതവിടെ എന്ന് ആരും പറയുകയില്ല. എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. ഡിസംബർ 25-ാം തീയതി നാം ക്രിസ്മസ് ആഘോഷിച്ചു. ഇന്നലെ ഞായറാഴ്ച യേശുവിൻ്റെ പ്രത്യക്ഷീകരണ തിരുനാളും നാം ആഘോഷിച്ചു. ഇനി അടുത്ത ആഴ്ച യേശുവിൻ്റെ ജ്ഞാനസ്നാന തിരുനാളാണ്. പക്ഷെ പൗരസ്ത്യ സഭകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ജനുവരി 6-ാം തീയതിയാണ് ക്രിസ്മസ്. അവർ 25-ാം തീയതി ക്രിസ്മസ് ആഘോഷിച്ചിട്ടില്ല. മറിച്ച് ഇന്ന് ജനുവരി 6-നാണ് പൗരസ്ത്യ സഭകളിൽ, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭകളിലൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ക്രിസ്മസ് മാത്രമല്ല, നമ്മൾ 3 ആഘോഷിക്കുന്ന 3 ആഘോഷങ്ങളും ഇന്ന് ഒരുമിച്ച്. ക്രിസ്മസ് ആണിന്ന്, യേശുവിൻ്റെ പ്രത്യക്ഷീകരണ തിരുനാളാണിന്ന്, അതേപോലെ തന്നെ യേശുവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ കൂടിയാണ് പൗരസ്ത്യ സഭകളിൽ ജനുവരി 6. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് ഈ 3 സംഭവങ്ങളിലും ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയതാണ്. ക്രിസ്മസിലാകട്ടെ ഒരു ശിശുവിൽ ദൈവം തന്നെ വെളിപ്പെടുത്തി. പ്രത്യക്ഷീകരണ തിരുനാളിൽ കിഴക്ക് നിന്ന് വന്ന വിജ്ഞാനികൾക്ക് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തി. തൻ്റെ ജ്ഞാനസ്നാന വേളയിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ട് തന്നെ തന്നെ വെളിപ്പെടുത്തി. ഇംഗ്ലീഷിൽ നമ്മൾ പ്രത്യക്ഷീകരണ തിരുനാളിനെ എപ്പിഫനി എന്നാണ് വിളിക്കുക. എപ്പിഫനി എന്ന ഇംഗ്ലീഷ് വാക്ക് വന്നിരിക്കുന്നത് എപ്പിഫാനിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ഈ പദത്തിൻ്റെ അർത്ഥം വെളിപ്പെടുത്തുക, പ്രത്യക്ഷീകരിക്കുക എന്നൊക്കെ തന്നെയാണ്. പഴയ നിയമത്തിലാണ് ദൈവത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകൾ പലതും നടന്നിട്ടുള്ളത്. പുറപ്പാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ മോശ അഭ്യർത്ഥിച്ചതനുസരിച്ച് ദൈവം തൻ്റെ ജനങ്ങൾക്ക് ആദ്യമായിട്ട് തന്നെ വെളിപ്പെടുത്തുന്ന ഒരു രംഗമുണ്ട്. വളരെ ഭയാനകമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു അത്. പുറപ്പാടിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ വായിച്ച് കേൾക്കും, ഇടിമുഴക്കത്തിൻ്റെയും മിന്നൽ പിണറിൻ്റെയും മേഘങ്ങളുടെയും അകമ്പടിയോടുകൂടിയിട്ട് ദൈവം തന്നെ തന്നെ പ്രത്യക്ഷപ്പെടുത്തുന്നു. ദൈവം അഗ്നിയിൽ ഇറങ്ങി വരുമ്പോൾ ചൂളയിൽ എന്ന പോലെ അവിടെ പുകയുയർന്നു എന്ന് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ നിമിഷങ്ങളിൽ ജനങ്ങളൊക്കെ പേടിച്ച് വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. മോശ ദൈവത്തോട് സംസാരിക്കുമ്പോൾ ദൈവം മറുപടി നൽകുന്നത് ഇടിമുഴക്കത്താലാണെന്ന് അവിടെ ലേഖകൻ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെയാണ് ദൈവം പഴയ നിയമത്തിൽ തന്നെ തന്നെ വെളിപ്പെടുത്തിയത്. പുതിയ നിയമത്തിലെത്തുമ്പോൾ നാം ഈ ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ കാണുന്നത് ആദ്യമായിട്ട് ഒരു കുഞ്ഞു ശിശുവിലാണ്. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് മറിയത്തിൻ്റെ മാറിൽ പറ്റിച്ചേർന്ന് മയങ്ങുന്ന ഒരു ശിശുവിലാണ് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയത്. എന്ത് ഹൃദ്യമായിട്ടുള്ളൊരു വെളിപ്പെടുത്തലാണിത്! എന്ത് സമീപസ്ഥനായിട്ടുള്ളൊരു ദൈവമാണിത്! ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. ഇവിടെ ഇതാ നമുക്ക് ചിരപരിചിതമായിട്ടുള്ള ഒരു ശിശുവിൻ്റെ രൂപത്തിൽ നമുക്ക് മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. വെളിപാടിൻ്റെ പുസ്തകം 21-ാമത്തെ അധ്യായത്തിൽ നിന്നാണ് നാം ഇന്ന് 1-ാമത്തെ വായനയിൽ വായിച്ചു കേട്ടത്. അതിൽ 6-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, ആദിയും അന്തവുമായിട്ടുള്ള യേശുനാഥൻ, അവസാനവും എല്ലാത്തിൻ്റെയും ആരംഭവും അവസാനവുമായിട്ടുള്ള ഈ സർവശക്തനായിട്ടുള്ള ദൈവത്തെ പുൽത്തൊട്ടിയിലെ ശിശുവിൽ നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുമോ? എളുപ്പമാണോ ഈ ഒരു ദൈവിക സാന്നിധ്യത്തെ ഈ കുഞ്ഞു ശിശുവിൽ, ഉണ്ണീശോയിൽ തിരിച്ചറിയാനായിട്ട്? മേരി ഡിഡ് യു നോ എന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള പലരും പാടി കേൾക്കാറുള്ളൊരു ഇംഗ്ലീഷ് ഗാനത്തിൻ്റെ ഒരു വരി ഇങ്ങനെയാണ്, മറിയമേ, നീ നിന്റെ കുഞ്ഞിന് മുത്തം കൊടുത്തപ്പോൾ നീ ദൈവത്തിൻ്റെ കവളിലാണ് മുത്തം കൊടുത്തതെന്ന് നീ തിരിച്ചറിഞ്ഞുവോ? വളരെ മനോഹരമായിട്ടുള്ള വാക്കുകളാണ്. നീ നിന്റെ കുഞ്ഞിന് മുത്തം കൊടുത്തപ്പോൾ നീ ദൈവത്തിൻ്റെ കവളിലാണ് മുത്തം കൊടുത്തതെന്ന് നീ തിരിച്ചറിഞ്ഞിരുന്നോ? ഇതാണ് ക്രിസ്മസിൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നത്. ഇതാണ് പ്രത്യക്ഷീകരണ തിരുനാളിൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നത്. ഇതാണ് ഉണ്ണീശോയുടെ തിരുനാൾ നമ്മളിവിടെ ആഘോഷിക്കുമ്പോൾ നമുക്കുള്ള വെല്ലുവിളി. നമ്മുടെ ഇടയിലെ
നമുക്ക് ചിരപരിചിതമായിട്ടുള്ള അനുഭവങ്ങളിൽ, നമുക്ക് വളരെ സാധാരണമായിട്ടുള്ള വ്യക്തികളിൽ, നമ്മുടെ കൂടെ ജീവിക്കുന്നവരിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുമോ? നമ്മുടെ കൂടെ ജീവിക്കുന്നവരിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുമോ? സുവിശേഷത്തിൽ ദൈവരാജ്യം എപ്പോഴാണ്, എങ്ങനെയാണ് വരികയെന്ന് ചോദിച്ച ഫരിസേയരോട് ദൈവം പറഞ്ഞു, നിങ്ങൾ അവിടെയും ഇവിടെയൊന്നും അന്വേഷിക്കേണ്ട, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. നമ്മൾ ഇടയിലുണ്ട് എന്ന് തർജ്ജമ ചെയ്തിരിക്കുന്ന ഒരു വാക്ക് ഈ പുതിയ നിയമം എഴുതിയിട്ടുള്ള ഗ്രീക്ക് ഭാഷയിൽ എൻതോസ് എന്നാണ്. എൻതോസ് എന്ന് പറഞ്ഞ ആ ഒരു ഗ്രീക്ക് പദത്തെ രണ്ട് രീതിയിൽ നമുക്ക് വിവർത്തനം ചെയ്യാം. നിങ്ങൾ ഇടയിൽ എന്നും വിവർത്തനം ചെയ്യാം, ഉള്ളിൽ എന്നും വിവർത്തനം ചെയ്യാം. അതുകൊണ്ടാണ് ചില പരിഭാഷകളിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട് എന്നതുപോലെ ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നും പറയാറുണ്ട്. അതെ, ഈ ദൈവരാജ്യം നമ്മുടെ ഇടയിലുണ്ട്, നമുക്കുള്ളിലുണ്ട്. നമുക്കുള്ളിലെ, നമുക്കിടയിലെ, നമ്മുടെ മാത്രമല്ല നമ്മുടെ സഹോദരങ്ങൾക്കുള്ളിലെ ദൈവ സാന്നിധ്യത്തെ, ദൈവത്തിൻ്റെ ഇടപെടലുകളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്ഷണം. ഭാരതീയ പാരമ്പര്യമനുസരിച്ച് നമ്മൾ ആരെങ്കിലും കാണുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് കൈകൾ കൂപ്പി നമസ്തേ എന്ന് പറയാറുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം എന്താണ് നമസ്തേ എന്ന വാക്കിൻ്റെ അർത്ഥം, അല്ലേ? നമസ്തേ എന്ന് പറഞ്ഞാൽ നിന്നിലെ ദൈവ സാന്നിധ്യത്തെ ഞാൻ നമിക്കുന്നു എന്നാണ്. വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു, നമ്മൾ ഒരുപക്ഷെ ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ് എന്നൊക്കെ പറയുന്നതിനേക്കാളും അർത്ഥവത്തായിട്ടുള്ള ആഴത്തിലുള്ള ഒരു സംബോധനയാണ് ഭാരത സംസ്കാരത്തിലുള്ളത്. നിന്നിലുള്ള ദൈവ സാന്നിധ്യത്തെ ഞാൻ നമിക്കുന്നു. ഇന്ന് ദമ്പതികളുടെ ദിവസമായിട്ടാണ് ഈ ഒരു നൊവേന ദിവസം നമ്മൾ ആചരിക്കുന്നത്. ഭാര്യ ഭർത്താവിലുള്ള ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയണം, ഭർത്താവ് ഭാര്യയിലുള്ള ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയണം, നമിക്കണം. മാതാപിതാക്കൾ മക്കളിലുള്ള ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് നമിക്കണം. മാതാവിനോട് ആ ഗാനത്തിൽ ചോദിക്കുന്നത് പോലെ ഓരോ ദമ്പതികളോടും, കുഞ്ഞുങ്ങളുള്ള എല്ലാ മാതാപിതാക്കളോടുമുള്ള ചോദ്യം ഇതാണ്: നിങ്ങളുടെ കുഞ്ഞിൻ്റെ കവിളിൽ നിങ്ങൾ മുത്തം കൊടുക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ കവിളിലാണ് മുത്തം കൊടുക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ഇത് തിരിച്ചറിയാതെ വരുമ്പോഴാണ്, അപരനിലുള്ള, എന്നിലുള്ള ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയാതെ വരുമ്പോഴാണ് അവിടെ കലഹങ്ങൾ ഉണ്ടാകുന്നത്, വേർതിരിവുകൾ ഉണ്ടാകുന്നത്, അക്രമങ്ങൾ ഉണ്ടാകുന്നത്, കൊലപാതകങ്ങൾ ഉണ്ടാകുന്നത്. അതല്ലെങ്കിൽ ഒരു പെൺകുട്ടിയിൽ, ഒരു സ്ത്രീയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ആ പെൺകുട്ടിയെ, ആ സ്ത്രീ ആക്രമിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക? ഒരു സന്യാസികളുടെ കഥ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരു സന്യാസ ആശ്രമത്തിൽ വളരെ വൃദ്ധരായിട്ടുള്ള സന്യാസിമാർ മാത്രമേ ഉള്ളൂ. കലഹവും അസംതൃപ്തിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷം. എല്ലാവരുടെയും മുഖത്ത് ശോകഭാവമാണ്, ആരും ചിരിക്കുന്നില്ല. പുതിയ അംഗങ്ങളൊന്നും ഈ സന്യാസാശ്രമത്തിൽ ചേരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു അതിഥി ഈ ആശ്രമത്തിലേക്ക് കടന്നു വരുന്നു. ആ അതിഥി ശ്രദ്ധിച്ചു, ഇവരുടെ ഇടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇവരുടെ മുഖത്ത് എപ്പോഴും ഒരു ശോകം തന്നെയാണ്, സന്തോഷമില്ല, ചിരിയില്ല, തമാശകളില്ല, പുതിയ ആൾക്കാർ വരുന്നില്ല. അയാൾ അവിടെ താമസിച്ചതിന് ശേഷം പിറ്റേന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് ആശ്രമത്തിലെ അധിപനെ ഒന്ന് വിളിച്ചുകൊണ്ട് അയാളോട് മന്ത്രിച്ചു, നിങ്ങളിൽ ഒരാൾ മിശിഹായാണ്. അത് കേട്ടിട്ട് ആശ്രമാധിപൻ ഞെട്ടി. ഞങ്ങളിൽ ഒരാൾ മിശിഹായാണോ? അയാൾ ചിന്തിച്ചു, അത് ഞാനാണെങ്കിലോ? ഞാൻ മിശിഹായാണെങ്കിൽ ഞാൻ മിശിഹായ്ക്ക് യോജിച്ച രീതിയിൽ ഞാൻ പെരുമാറണം. ഇനി എൻ്റെ കൂടെയുള്ള ഒരാൾ മിശിഹായാണെങ്കിലോ? ഞാൻ എങ്ങനെയാണ് അയാളെ വഴക്ക് പറയുക? എങ്ങനെയാണ് മോശമായിട്ട് പെരുമാറുക? അയാൾ അവിടെയുള്ള എല്ലാ ആശ്രമത്തിലുള്ള എല്ലാ അംഗങ്ങളെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നമ്മളിൽ ഒരാൾ മിശിഹായാണ്. അന്നു മുതൽ ആ ആശ്രമത്തിലുള്ള മനോഭാവങ്ങൾ മാറി, പെരുമാറ്റങ്ങൾ മാറി. അവർ സംസാരിക്കാൻ തുടങ്ങി, അവർ പരസ്പരം സഹായിക്കാൻ തുടങ്ങി. അവരുടെ മുഖത്ത് ചിരി ഉണ്ടായി, തമാശകളുണ്ടായി, പൊട്ടിച്ചിരികളുണ്ടായി. അവരുടെ ഇടയിലേക്ക് കൂടുതൽ സന്ദർശകർ കടന്നു വന്നു. സന്ദർശകരായിട്ട് കടന്നു വന്ന പല യുവാക്കളും അവർക്കിടയിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. പ്രിയമുള്ളവരെ, ദൈവരാജ്യം, ദൈവപുത്രൻ നിങ്ങൾക്കിടയിലുണ്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഈ ഒരു ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാറ്റം വരും. ഉണ്ണീശോയുടെ നമുക്ക് പല അനുഗ്രഹങ്ങളും ചോദിക്കുന്ന കൂട്ടത്തിൽ ഇന്ന് ഈ ഒരു അനുഗ്രഹം കൂടി ചോദിക്കുക. ഉണ്ണീശോയെ, എൻ്റെ നിത്യജീവിതത്തിൽ, എൻ്റെ അതിസാധാരണമായിട്ടുള്ള ഇടങ്ങളിൽ, എൻ്റെ കൂടെയുള്ള വ്യക്തികളിൽ
അങ്ങയുടെ സാന്നിധ്യവും അങ്ങയുടെ ഇടപെടലുകളും തിരിച്ചറിയാനുള്ള ഒരു ജ്ഞാനം എനിക്ക് നൽകണമേ. ഉൾക്കാഴ്ച എനിക്ക് നൽകണമേ. ഉൾക്കണ്ണുകൾ എനിക്ക് നൽകണമേ. ആമേൻ. എന്റെ ദൈവം എനിക്കു തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം, സ്വന്തരൂപവും ഭാവവുമായി മെനഞ്ഞെടുത്തന്നെ തന്റെ കൈകളാ. ജീവിതം ഞാൻ ദൈവമേ കാഴ്ചയേകുന്നു, ഹൃദയ തമ്പുരുമീട്ടി ഞാൻ നന്ദിയേകുന്നു, നന്ദിയേകുന്നു, നന്ദിയേകുന്നു. എന്റെ ദൈവം എനിക്കു തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം, സ്വന്തരൂപവും ഭാവവുമായി മെനഞ്ഞെടുത്തന്നെ തന്റെ കൈകളാ. സഹോദരർ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവേ, ദൈവാരാധനയുടെ പൂർണിമ ഞങ്ങൾക്കായി സമാരംഭിച്ചതും ഞങ്ങളുടെ അനുരഞ്ജനത്തിന്റെ പരിപൂർണ സംപ്രീതിക്ക് കാരണഭൂതവുമായ ഈ മഹോത്സവ ദിനത്തിലെ കാഴ്ചദ്രവ്യം അങ്ങേക്ക് സ്വീകാര്യമാകുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. സർവേശ്വര പരിശുദ്ധനാം ദൈവമേ, സർവശക്താ ജഗൽ പൂജിതനേ, ക്രിസ്തുനാഥൻ വഴിയെങ്ങുമെന്നേരവും ഭക്തിയോടങ്ങേക്ക് നന്ദി ചൊല്ലാം. ആയതു യുക്തവും രക്ഷയേക്കുന്നതും ന്യായവും തന്നെ ജഗൽപിതാവേ. ഗാഗുൽത്താമാമലവേദിയിൽ മാനുഷ്യ പാപങ്ങളേന്തി മരിച്ച നാഥ, താവക മൃത്യുവെ പ്രഖ്യാപനം ചെയ്തു മേവിടുമീ ജനം ആർത്തഭക്ത്യാ. തന്നുയർപ്പിങ്കൽ ഉറപ്പായ വിശ്വാസം ഉൾക്കൊണ്ടിവരതുദ്ഘോഷിക്കുന്നു. നിൻ വരവങ്ങിനെ പ്രത്യാശയോടിവ എന്നെന്നും ഈ മണ്ണിൽ കാത്തിരിപ്പൂ.
ആകയാൽ ആമോദവായ്പിലമരുമാ സ്വർഗീയ ഗായകർ മാലാഖമാർ ദിവ്യപ്രതാപവാനങ്ങേക്കു നിത്യവും മംഗളം പാടി വണങ്ങിടുന്നു. ആ ദിവ്യഗാനത്തോടൊന്നിച്ചു ഞങ്ങളും ആലപിച്ചിടുന്നു താഴ്മയോടെ. ബലവാനായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ, ബലവാനായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ. വിണ്ടലനാദാ ഓശാന ഓശാന ഓശാന, മഹിതലനാദാ ഓശാന ഓശാന ഓശാന, വിണ്ടലനാദാ ഓശാന ഓശാന ഓശാന, മഹിതലനാദാ ഓശാന ഓശാന ഓശാന. സർവചരാചര സൃഷ്ടാവേ, പരിപാലകനേ വാഴ്ത്തിടാം. സർവചരാചര സൃഷ്ടാവേ, പരിപാലകനേ വാഴ്ത്തിടാം. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. കർത്താവേ, സർവ്വവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട സ്വമനസാല പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു: എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലടച്ചു കുമ്പിടുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു: എല്ലാവരും വാങ്ങിയതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും
വിശ്വാസത്തിൻ്റെ രഹസ്യം. കർത്താവെ, അങ്ങ് വീണ്ടും വരുന്നത് വരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങേ ഉയർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആകയാൽ കർത്താവ് ഇവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങയെ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവന്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്രകൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങയെ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉത്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്കേറ്റുപാടാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താരാ, നിന്നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം, സ്വർഗത്തിലെ പോൽ നിന്നുള്ളം പാലിയിടേണം. അന്നന്നു വേണ്ടുന്നോരാഹാരമിന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യതൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹം നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവ്, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുക്കളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്നങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോടും കൂടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ.
ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും. ദിവ്യകാരുണ്യമേ, കൃത്തിൽ ആനന്ദമേ, ദിവ്യകൂദാശയാൽ എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ, ആത്മസൗഭാഗ്യമേ, പൂർണ്ണമായെന്റെ നിന്റേതായി മാറ്റൂ. ദിവ്യകാരുണ്യമേ, കൃത്തിൽ ആനന്ദമേ, ദിവ്യകൂദാശയാൽ എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ, ആത്മസൗഭാഗ്യമേ, പൂർണ്ണമായെന്റെ നിന്റേതായി മാറ്റൂ. മഴയായി പൊഴിയൂ മനസ്സിൽ ഭൂവിൽ, സ്നേഹക്കുളിരായി നിറയും എന്നിൽ കൃത്തിൽ. നിത്യം ആരാധന സ്തുതിനാഥ, നിത്യം ആരാധന സ്തുതിനാഥ. ഭൂമിയുടെ അതിർത്തികളെല്ലാം നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷ കണ്ടിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഈ ഭൂവിൽ ഭൂജാതനായ ലോകരക്ഷകൻ ഞങ്ങൾക്ക് ദൈവീക വംശത്തിൻ്റെ ഉടയവനായിരിക്കുന്നത് പോലെ അവിടുന്ന് അമർത്യതയുടെ ദാതാവായിരിക്കാനും വരമരുളണമേ. എന്നൊന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ദിവ്യപൂജ സമാപിച്ചു. ക്രിസ്തുവിന്റെ സ്നേഹത്തിലും സമാധാനത്തിലും പോകുവിൻ. ദൈവത്തിന് നന്ദി. പ്രാരംഭ പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ബത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ജാതനായ ദിവ്യുണ്ണീശോയെ അങ്ങയെ സന്ദർശിക്കുവാനെത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു.
അത്യുന്നത ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ, അങ്ങേ ദിവ്യജനനിയും വിശുദ്ധ ഔസേപ്പും ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരിലും നിറയ്ക്കുവാൻ കനിയണമേ. നമ്മുടെ സകലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങ് സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയും വെളിപാടിൻ്റെ പ്രകാശവുമാണ്. അങ്ങയെ കണ്ട ആനന്ദ നിർവൃതി അടഞ്ഞ ശിമിയോനെയും അന്നയെയും പോലെ അങ്ങയുടെ ദർശനത്താൽ ഞങ്ങളെയും ആനന്ദപൂരിതമാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയെ ദർശിക്കുവാനെത്തിയ രാജാക്കന്മാർ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് മീറയും പൊന്നും കുന്തിരിക്കവും കാണിക്കയായി നൽകിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് ഞങ്ങൾക്കുള്ളവയെല്ലാം അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരുന്ന ഈശോയെ നിരന്തരം സ്വർഗപിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കാനും ഞങ്ങളെ ശക്തരാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിശ്വാസപൂർവ്വം അങ്ങയെ സമീപിച്ച് എല്ലാവരെയും സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃതങ്ങളിൽ വളർന്ന് സൽപ്രവർത്തികൾ നിറഞ്ഞൊരു ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്ന ഈശോയെ, ഞങ്ങൾക്ക് പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യമെന്ന് അരുൾ ചെയ്ത ഈശോയെ, ശിശുസഹജമായ നിഷ്കളങ്കതയും വിനയവും ദൈവാശ്രയ ബോധവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മാമോദീസ വഴി ഞങ്ങളെ ദൈവമക്കളാക്കുകയും വിശുദ്ധ കുർബാനയും ദൈവവചനവും മറ്റു കൂദാശകളും വഴി സത്യത്തിലും അരൂപിയിലും അങ്ങേ ആരാധിക്കുന്നവരുടെ സമൂഹമായി ഞങ്ങളെ വളർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നു. ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് പഠിക്കുന്നതിനാവശ്യമായ ഏകാഗ്രതയും സമാധാനവും ഓർമ്മശക്തിയും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നീതിയും സ്നേഹവും സമാധാനവും നിറഞ്ഞൊരു പുതിയ മാനവ ലോകത്തിനു വേണ്ടി തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുകയും അങ്ങയുടെ സന്ദേശം ലോകത്തിനു മുമ്പിൽ ധൈര്യപൂർവ്വം നൽകുകയും ചെയ്യുന്ന പ്രേക്ഷിതരായ യുവതി യുവാക്കന്മാരെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്ക് വേണ്ടി ഉണ്ണീശോയ്ക്ക് നിശബ്ദമായി നന്ദി അർപ്പിക്കാം. അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ, ലോകമെങ്ങുമുള്ള എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. യുവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മാനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ അപേക്ഷകൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കാനും സംരക്ഷിക്കാനും ആശ്വസിപ്പിക്കാനും ഉണ്ണീശോ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. We thank Father Milton for celebrating this Eucharist for us and preaching the word of God. Father Milton currently is serving as a professor at St. Joseph Seminary, Jaipur. We thank you, Father Milton, for coming over here for celebrating this Mass. We invoke God's blessings upon you. May Infant Jesus bless you too. Thank you, Father Milton. ಪ್ರಿಯರೇ, ಪ್ರತಿದಿನ ಸಂಜೆ 4 ಗಂಟೆಗೆ ಮಲಯಾಳಂ ಬಲಿಪೂಜೆ ಇರುವುದು ಹಾಗೂ ಹಬ್ಬದ ದಿನ 15ನೇ ತಾರೀಕಿನಂದು ಮಲಯಾಳಂ ಬಲಿಪೂಜೆಯು ಹಬ್ಬದ ಬಲಿಪೂಜೆಯು ಮಧ್ಯಾಹ್ನ 12ವರೆಗೆ ಇರುವುದು. ಹಬ್ಬದ ದಿನ ಜನವರಿ 15ರಂದು ಹಬ್ಬದ ಬಲಿಪೂಜೆಯು ಮಧ್ಯಾಹ್ನ 12ವರೆಗೆ ಇರುವುದು. ಇದರ ಬಗ್ಗೆ ಇತರರಿಗೂ ತಿಳಿಸಲು ನಿಮ್ಮನ್ನು ವಿನಂತಿಸುತ್ತೇವೆ. ಧನ್ಯವಾದಗಳು. കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.